ഹായ് ഹലോ, പരിസ്ഥിതി മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ചൊവ്വാഴ്ചയാണ്, നമുക്കിവിടെ ക്ലാസ് ഇല്ല. ചൊവ്വാഴ്ച ആയതുകൊണ്ടല്ല, ഒരു ദിവസം മുഴുവൻ ചെയ്തു തീർക്കാനുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ നമുക്ക് കോളേജിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഫ്രാൻസിലേക്ക് ഹയർ സ്റ്റഡീസ് ഒക്കെ നോക്കുന്നവർക്കറിയാം, ഫ്രാൻസിലെ ഒരു നോർമൽ ഒരു ആവറേജ് ലെവലുള്ള സ്കൂളുകളുടെ ഒക്കെ ടൈം ടേബിൾ, അതുപോലെ തന്നെ കോഴ്സ് മൊഡ്യൂൾ, സെമസ്റ്റർ സ്ട്രക്ചറൊക്കെ കുറച്ച് ടൈറ്റാണ്. കമ്പയർഡ് ടു അതർ കൺട്രീസ് കുറച്ച് ടൈറ്റാണ്. എങ്കിലും നമ്മൾ പലപ്പോഴും ഫ്രാൻസിൽ നടക്കുന്ന കാര്യങ്ങളുടെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾ തരുന്ന റെസ്പോൺസിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ റിപ്ലൈ തരാൻ ലേറ്റ് ആകാറുണ്ട്. ഐ എം റിയലി സോറി ഫോർ ദാറ്റ്. കാരണം വേറൊന്നുമല്ല, സെക്കൻഡ് ഇയർ തുടങ്ങിയപ്പോൾ തൊട്ട് എയറിലാണ്, കുറേയധികം വർക്കുകളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജോലിയുണ്ട്, കോഴ്സ് മാത്രമല്ല ജോലിയുണ്ട്. ഇതുപോലുള്ള കുറേയധികം മെസ്സേജസിനൊക്കെ റിപ്ലൈ തരേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ കാര്യം പറയാനാണെങ്കിൽ, ഇവിടെയുള്ള ചിലവുകളൊക്കെ കൂട്ടിമുട്ടിക്കണം. അതുപോലെ തന്നെ നാട്ടിലെ ലോണൊക്കെ അടച്ചു തീർക്കാനുള്ളതല്ലേ, അപ്പം കുറച്ച് ഡിഫിക്കൽട്ടിയാണ് കാര്യങ്ങൾ. എങ്കിലും പലപ്പോഴും മിക്ക മെസ്സേജസിനും കമൻസിനൊക്കെ നമ്മൾ റിപ്ലൈ തരാറുണ്ട്. ഇതൊക്കെ ആയാലും വീഡിയോസൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. കാരണം വേറൊന്നുമല്ല, കുറേയധികം വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ പേരൻസും ഒക്കെ നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെപ്പറ്റി പറയുകയുണ്ടായി, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിനെ പറ്റി പറയുകയുണ്ടായി. അതിനപ്പുറത്തായിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു വീഡിയോസ് കാരണം മാർക്കൊക്കെയോ എവിടെയൊക്കെയോ ചില നല്ല തീരുമാനങ്ങളും അതുപോലെ തന്നെ അല്ലെങ്കിൽ തെറ്റായ വഴികളിൽ വീഴാതിരിക്കാനുള്ള ഒരു പ്രചോദനമോ ഇമ്പാക്റ്റോ ഇൻഫ്ലുവൻസോ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോയെങ്കിൽ അത് നമ്മുടെ ഒരു ചെറിയൊരു വിജയം തന്നെയാണ്. താങ്ക് യു വെരി മച്ച് ഫോർ ദാറ്റ്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞൊരു 4-5 മാസമായിട്ട് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോസൊക്കെ ചെയ്യാറുള്ളതാണ്. അതുപോലെ തന്നെ യൂട്യൂബ് കമൻസിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും ഒക്കെ നിങ്ങളോട് സംസാരിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. എങ്കിലും കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് നമ്മൾ ക്ലാസ്സൊക്കെ തുടങ്ങിയതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് ഡിലേ ആണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു സൊല്യൂഷനായിട്ട് ഇനി ഫ്രാൻസിലേക്ക് വരുന്ന സ്റ്റുഡൻസിന് ഒരു ഹെൽപ്ഫുൾ ആയിട്ട്, അല്ലെങ്കിൽ അവർക്ക് അഡ്മിഷനും അതുപോലെ തന്നെ ഇൻഫർമേഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി, അതിനൊക്കെയുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇത്ര അർജൻറ്റായിട്ട് ഇന്ന് കുറേ വർക്കുണ്ടായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ജേണി, നിങ്ങളുടെ ലൈഫിൻ്റെ ജേണിയിൽ ഫ്രാൻസിനെ നിങ്ങൾ എവിടെയെങ്കിലും കൺസിഡർ ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കാണുക. നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുള്ളായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് അഡ്മിഷൻ്റെ കാര്യങ്ങളെപ്പറ്റി തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറേയധികം വീഡിയോസ് നമ്മൾ ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയധികം വിദ്യാർത്ഥികൾ നമ്മുടെ അടുത്ത് വന്ന് ആദ്യം ചോദിക്കാറുള്ളത് നല്ലൊരു റിലയബിൾ ആയിട്ടുള്ള ഒരു ഏജൻസിയെ സജസ്റ്റ് ചെയ്യാമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അതായത് 2023 സെപ്റ്റംബർ 2 തൊട്ട് നമ്മൾ കുറേയധികം സ്റ്റുഡൻസിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രാൻസിലേക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സീരിയസ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ കുറേയധികം പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് അഡ്മിഷൻ്റെ പേരിലും അഡ്മിഷൻ്റെ കാര്യങ്ങളിൽ മാത്രമല്ല, ഫ്രാൻസിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യാനുള്ള ആദ്യത്തെ ചെയ്യാനുള്ള കുറേയധികം ടാസ്കുകളുണ്ട്, അല്ലെങ്കിൽ കുറേയധികം കാര്യങ്ങളുണ്ട് ഇവിടെ, അതിനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഓൾറെഡി നിങ്ങൾ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോ കണ്ടവരാണെങ്കിലും മനസ്സിലാവും, നമ്മുടെ കുറച്ചധികം സ്റ്റുഡൻസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ബാക്കിയുള്ള എല്ലാ സ്റ്റുഡൻസിനെയും ചേർത്ത് നമ്മളൊരു മീറ്റപ്പും വെക്കുന്നുണ്ട് ഒക്ടോബർ മാസം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ സീരിയസ് എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ക്ലാസ്സിലായിരിക്കുമ്പോഴും അതുപോലെ തന്നെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് കുറേയധികം കോളൊക്കെ ആദ്യം വരുമായിരുന്നു. കോളൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് ഫ്രാൻസിൽ തണുപ്പുണ്ടോ, കാനഡയിലെ പോലെ മഞ്ഞ് വീഴുമെന്നൊക്കെയാണ്. ആദ്യമൊക്കെ രസമായിരുന്നു, പിന്നെ നമുക്ക് കുറേയധികം കോളുകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാ നമ്പറൊക്കെ അതിനകത്ത് മാറ്റി. സോറി ഫോർ ദാറ്റ്. വേറെ കാര്യം വേറൊന്നുമല്ല, കുറേയധികം കാര്യങ്ങൾ ചെയ്യാറുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ മുഖ്യത്തെ. അപ്പോൾ എന്തായാലും പറഞ്ഞു വന്നത് അഡ്മിഷൻ്റെ കാര്യങ്ങളെപ്പറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഫ്രാൻസിലേക്ക് സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് ഒരു ഹയർ എഡ്യൂക്കേഷനും അതുപോലുള്ള ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി നോക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നല്ലേ, നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ കമൻസ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചേട്ടാ ഈ ഒരു കോളേജ് നല്ലതാണോ, അല്ലെങ്കിൽ ഈ ഒരു ഏജൻസി നല്ലതാണോ, ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ, ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ വാല്യൂ ഉണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കുറേയധികം കമൻസ് നമുക്ക് വരാറുണ്ട്. കഴിഞ്ഞ 2-3 മാസമായിട്ട് നമ്മൾ ഇതിനൊന്നും പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുത്തിരുന്നില്ല. അതിന് കാരണം വേറൊന്നുമല്ല, പബ്ലിക്കലി നമ്മൾ ഇതിനെ ഇങ്ങനെയുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിനെ പറ്റിയിട്ടൊക്കെ നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്. അതിനപ്പുറത്തായിട്ട് ഓൾറെഡി എങ്ങനെയാണ് ഇവരുടെയൊക്കെ റിലയബിലിറ്റി നോക്കേണ്ടത് എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇനി വേറൊരു കാര്യം, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ മുഴുവൻ ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതുപോലുള്ള ഹയർ എഡ്യൂക്കേഷൻ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിലേക്ക് പോയിട്ട് അവിടുത്തെ സ്റ്റാഫോട് ഞാൻ സംസാരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിപ്പോൾ നോർമലി ഒരു കോളേജ് നല്ലതാണോ അല്ലെങ്കിൽ മോശമാണെന്ന് എന്നുള്ളത് പറയാറുള്ളത്. അതിനപ്പുറത്തായിട്ട് നിങ്ങൾ ചേട്ടാ ഒരു ഏജൻസി സജസ്റ്റ് ചെയ്യാൻ പറയുമ്പം പെട്ടെന്ന് ഒരു ഏജൻസി സജസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, അവരുമായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരു ഏജൻസിയും അല്ലെങ്കിൽ ഒരു കോഴ്സോ കോളേജസോ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് സജസ്റ്റ് ചെയ്യാറുള്ളത്.
അപ്പം അതുകൊണ്ട് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അപ്പം ഇതാണ് ഞാൻ ഇതിന് കണ്ടുപിടിച്ചൊരു സാഹചര്യത്തിൽ കണ്ടുപിടിച്ചൊരു സൊല്യൂഷൻ. അതുകൊണ്ട് നിങ്ങൾ ഫ്രാൻസിലേക്ക് ഹയർ എഡ്യൂക്കേഷൻ നോക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് രണ്ട് വഴിയുണ്ട്, ഒന്ന് വെബ്സൈറ്റും രണ്ട് ഇമെയിലും ആണ്. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. ആ ഒരു വെബ്സൈറ്റിൽ നമ്മൾ കുറേയധികം ഫ്രാൻസിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചെയ്യുന്ന സർവീസിനെ പറ്റിയിട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിൽ ഇനി വരാൻ പോകുന്ന അപ്ഡേറ്റ്സുകളെ പറ്റിയിട്ടൊക്കെ എന്തായാലും ആ ഒരു വെബ്സൈറ്റിൽ എഴുതണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ഇമെയിൽ വഴിയും എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ രണ്ട് വഴിയിലൂടെയും ഞാൻ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനപ്പുറത്തായിട്ട് ഇനി പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, ഇൻഫർമേഷനെ പറ്റിയിട്ട്. അപ്പം നമ്മൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രാൻസിലെ ഏകദേശം ഒരു 60-80% ഇൻഫർമേഷൻ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഹയർ എഡ്യൂക്കേഷനോട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു 60-80% ഇൻഫർമേഷൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്കിലും എനിക്ക് നിരന്തരം ഇങ്ങനെ ആവർത്തിച്ച് വീണ്ടും എനിക്കിങ്ങനെ മെസ്സേജുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അർജൻറ്റായിട്ട് മെസ്സേജ് അയക്കുന്നവരാണെങ്കിൽ കൂടി എനിക്കത് അറിയത്തില്ലല്ലോ. കാരണം നമുക്കൊരു 4-5 days എടുക്കും കുറേയധികം മെസ്സേജസൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട കാര്യം വേറെ ഒന്നുമല്ല, അങ്ങനെ അർജൻറ്റായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഇമെയിൽ അയക്കാം. നമ്മുടെ പരിസ്യം മലയാളി contact@gmail.com എടുക്കുമെന്ന് പറഞ്ഞൊരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, നിങ്ങൾക്ക് അതുവഴി എനിക്ക് ഇമെയിൽ അയക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാനോട് സംസാരിക്കണമെന്നാണെങ്കിൽ അതിനുള്ളൊരു ലിങ്ക് ഉണ്ട്. അതെന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ മെയിൻ കണ്ടന്റ് ഇതൊക്കെ തന്നെ ആയിരുന്നു. ഏകദേശം വീഡിയോയുടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം പറയാനുണ്ട്. അതായത് ഫ്രാൻസിലെ മലയാളി കമ്മ്യൂണിറ്റി ഉണ്ടോ എന്നുള്ളത്. നമുക്ക് പാരീസിലെ സർവ്വ മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സമാ ഫ്രാൻസ് എന്ന് പറഞ്ഞൊരു മലയാളി കമ്മ്യൂണിറ്റി ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രാൻസിൽ വന്നു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ ആളുകളോട് സംസാരിച്ച് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം എന്നുള്ളതാണ്. ഓൾറെഡി ഫേസ്ബുക്കിലൊക്കെ അവർക്ക് ഗ്രൂപ്പുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഗ്രൂപ്പുണ്ട്. അതിനപ്പുറത്തായിട്ട് നമുക്കും പാരീസിലെ മലയാളി എന്ന് പറഞ്ഞ ഈ ഒരു പേജിനും നമുക്ക് വാട്സപ്പിലും വാട്സപ്പല്ല ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നമുക്ക് ഒരു പേജ് ഉണ്ട്. നമുക്ക് അതുവഴി നമുക്ക് നമ്മളെല്ലാവരും ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനപ്പുറത്തായിട്ട് വേറെ കാര്യമുള്ളത് നമുക്ക് എന്തായാലും ഫ്രാൻസിലേക്ക് വരുന്നവർക്ക് വേണ്ടി ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ അന്ന് ക്രിയേറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ലിങ്കൊക്കെ മാറ്റിയായിരുന്നു. പക്ഷേ എങ്കിലും ഇന്നൊരു ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ ആ ഒരു ലിങ്ക് ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുവഴിയും ഫ്രാൻസിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള അല്ലെങ്കിൽ ഫ്രാൻസിലേക്ക് ഹയർ എഡ്യൂക്കേഷൻ നോക്കുന്നവരാണെങ്കിൽ അവിടുത്തെ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഇവിടെയുള്ള ആളുകളായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇനി എന്തായാലും ഇനി ഫ്രാൻസിലേക്ക് വരുന്നവരാണെങ്കിൽ ഇനി നമുക്ക് മുമ്പിലുള്ളത് ജനുവരി, അതുപോലെ തന്നെ മെയ്, സെപ്റ്റംബർ 2 മെയിൻ ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾ സെപ്റ്റംബർ 2 വരുവാണെങ്കിൽ ഇപ്പോൾ തന്നെ ഫ്രഞ്ച് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഫ്രാൻസിൽ ഫ്രഞ്ച് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇല്ല എങ്കിൽ ഓപ്പർച്യൂണിറ്റീസിൻ്റെ എണ്ണം കുറയുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെന്തായാലും അതൊക്കെ മനസ്സിലാക്കി ഓർക്കുക, നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലോർക്കുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അർജൻറ്റാണ് എന്ന് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാവിധ ലിങ്കുകളും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്നുള്ളത് വെച്ചാൽ ഈ പരീസ്യം മലയാളി എന്ന് പറഞ്ഞ ഈ ഒരു പേജ് എനിക്ക് ഒരിക്കലും കൊമേഴ്ഷ്യലൈസ് ചെയ്ത് നടത്തണം എന്നുള്ളതല്ല, എനിക്ക് വേറെയും കുറേ ആഗ്രഹങ്ങളുണ്ട്. യാത്ര ചെയ്യണമെന്നും അതുപോലെ തന്നെ എക്സ്പ്ലറേഷൻ, ഇൻഫർമേഷൻ ഷെയറിങ് അതിനപ്പുറത്തായിട്ട് ഒരു സ്റ്റോറി ടെല്ലിംഗ് പോലെ പോകണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ കുറേയധികം പേരുടെ റിക്വസ്റ്റ് കൊണ്ടും അതുപോലെ തന്നെ എനിക്ക് വേറൊരു വഴി ഇല്ലാഞ്ഞിട്ട് കൂടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. കാരണം വേറൊന്നുമല്ല, കുറേയധികം പേര് ഇവിടെ വന്ന ഒരു സ്റ്റുഡൻറ്റ് തന്നെ എന്നോട് സജസ്റ്റ് ചെയ്തൊരു കാര്യമാണിത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വീഡിയോ വൈൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരവും വീഡിയോ കണ്ട എല്ലാവരോടും താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരായിരിക്കും. ബൈ ബൈ.